कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे हरे जय प्रभुपदा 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 जय प्रभुपदा निताय गौर हरि बोल निताय गौर हरि बोल। മാംഗ്ലൂരിന്റെ ഭക്തി സദാചാർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാതാജി, എന്റെ സൗണ്ട് ക്ലിയർ ആണോ? കേൾക്കുന്നുണ്ടോ? അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ മാതാജി. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. അപ്പോ നമ്മളിന്ന് കൽക്കി അവതാരം ബാക്കി കാണാൻ പോവാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ ആഴ്ച കൽക്കിയുടെ സിംറ്റംസ് എന്താണെന്നേ പറഞ്ഞോളൂ. അവതാരം വന്നത് എങ്ങനെയാണ് എന്ന് നമ്മൾ ഈ ക്ലാസ്സിൽ കാണാൻ പോവുകയാണ്. അപ്പം പ്രാർത്ഥനയോടുകൂടി നമുക്ക് തുടങ്ങാം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ ഗദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീ രാധാ കൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച. हे कृष्णा करुणा सिंधु दीनबंधो जगत्पते गोपेश गोपिका कांदा राधा कांदा नमोस्तुते. तप्त कांचन गौरांगी श्री राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छा कल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमः विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण. ഭക്തി സദാചാർ ക്ലാസ്സില് ദശാവതാരത്തിലെ അവസാനത്തെ കൽക്കി അവതാരം. അപ്പൊ കൽക്കി അവതാരത്തില് നമ്മൾ കണ്ടു കലിയുഗത്തിലുള്ള ആൾക്കാര് എങ്ങനെയുള്ളവരാണ് എന്ന് ശുകദേവ ഗോസ്വാമി പറഞ്ഞു. രാജാവേ, മതം, സത്യസന്ധത, ശുചിത്വം, സഹിഷ്ണുത, കരുണ, ആയുസ്, ശാരീരിക ശക്തി, ഓർമ്മശക്തി ഇതെല്ലാം കലിയുഗത്തിന്റെ ശക്തമായ സ്വാധീനത്താൽ നാൾക്ക് നാൾ ക്ഷയിച്ചുകൊണ്ടേയിരിക്കും എന്ന് ശുകദേവ ഗോസ്വാമി പരിഷിത്ത് രാജാവിന് പറഞ്ഞു കൊടുക്കുന്നു. 12ാമത്തെ സ്കന്ധത്തിലാണ് കലിയെക്കുറിച്ച് നമ്മുടെ ശ്രീമദ് ഭാഗവതത്തിൽ വിശദീകരിച്ചിരിക്കുന്നത്. പിന്നെ കലിയുഗത്തിലുള്ളവർ സമ്പത്ത് വെച്ചിട്ടാണ് ഒരാളുടെ ജനനം, പെരുമാറ്റം, ഗുണം എല്ലാത്തിന്റെ അടയാളം സമ്പത്ത് നോക്കിയാണ്. പൂണൂല് ധരിച്ചാൽ മാത്രം ബ്രാഹ്മണൻ എന്നറിയപ്പെടുന്നു. വയറ് നിറയ്ക്കുക എന്നത് ജീവിത ലക്ഷ്യമായി മാറുന്ന ഒരു കാലഘട്ടം. പ്രശസ്തിക്ക് വേണ്ടി മാത്രം മതത്തിന്റെ തത്വങ്ങൾ. പിന്നെ ഭൂമി മൊത്തവും അഴിമതിക്കാരായ ജനതയായിരിക്കും. പിന്നെ എല്ലാവരുടെയും ജോലി എന്ന് പറഞ്ഞാൽ കള്ളത്തരം ചെയ്യുക. ഓരോ ദിവസവും ഇറങ്ങി ആരെ കട്ട് തിന്നും എന്നുള്ള രീതിയിലാണ് ആൾക്കാരുടെ വളർച്ച അങ്ങോട്ട്. പിന്നെ പട്ടിണി, അമിത നികുതി എല്ലാം കൊണ്ട് ബുദ്ധിമുട്ടാണ്. ഒരു ഭയങ്കരമായ തണുപ്പ്, കാറ്റ്, ചൂട്, മഴ, അങ്ങനെ പ്രകൃതി ദുരന്തങ്ങൾ എല്ലാം വന്നുകൊണ്ടേയിരിക്കും. പ്രകൃതിയില് അസഹനീയമായിട്ടുള്ള ചൂടും കാറ്റും മഴയും എല്ലാം വന്ന് വളരെ കഷ്ടത അനുഭവിക്കും. വഴക്ക്, വിശപ്പ്, ദാഹം, രോഗം, ഉത്കണ്ഠ ഇതെല്ലാം കൂടുതലുള്ള ഒരു കാലമാണ് അങ്ങോട്ട് വരാൻ പോകുന്നത്. കലിയുഗത്തിൽ മനുഷ്യരുടെ ആയുസ് 50 വർഷമായിരിക്കുമെന്ന് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു. മഹാഭാരതത്തിൽ പറയുന്നുണ്ട് അത് വീണ്ടും വീണ്ടും ക്ഷയിച്ചു 16 വയസ്സ് വരെ ആകും
അപ്പൊ നമ്മൾ അത്ഭുതപ്പെടുമേ 16 വയസ്സോ, അതെങ്ങനെ സംഭവിക്കും എന്നാ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഓരോ മൃഗങ്ങളുടെ ആയുസ് എത്രയാണ്? ഒരു 10 വയസ്സ് ഉള്ള ഒരു മൃഗം, ആ 10 വയസ്സിനുള്ളിൽ അതെന്തെല്ലാം അത് വളരുന്നു, അത് പ്രസവിക്കുന്നു, കൂടാതെ പിന്നീട് വയസ്സാകുന്നു. അപ്പൊ 10 വയസ്സാകുമ്പോൾ വയസ്സാകും. അതുപോലെയാണ് മനുഷ്യരുടെ കാര്യവും ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വന്നുകൊണ്ടേയിരിക്കുകയാണ് കലിയുഗത്തിൽ. കലിയുഗം അവസാനിക്കുമ്പോഴേക്കും എല്ലാ ജീവജാലങ്ങളുടെയും ശരീരത്തിന്റെ വലിപ്പം കുറയും, എല്ലാവരുടെയും സൈസ് കുറഞ്ഞു കുറഞ്ഞു വരും. കൊച്ചു മനുഷ്യരായിരിക്കും, ഡ്വാർഫ് പോലെ ആയിരിക്കും എല്ലാവരും. എല്ലാവരുടെയും വലിപ്പം. മതപരമായ തത്വങ്ങൾ നശിക്കും, വേദങ്ങളുടെ പാത മനുഷ്യ സമൂഹത്തിൽ പൂർണ്ണമായും വിസ്മരിക്കും. രാജാക്കന്മാരെല്ലാം കള്ളന്മാരായിരിക്കും. തൊഴിൽ തന്നെ മോഷണം, കള്ളവും, അനാവശ്യമായ ആക്രമം, ഇതായിരിക്കും എല്ലാവരുടെയും തൊഴിൽ. പശുക്കളെല്ലാം ക്ഷയിച്ചു പോകും. പശുക്കൾ പശു എന്നുള്ള വർഗം തന്നെ ഇല്ലാതായി പോകും. ആടുകളായിരിക്കും ഉണ്ടാകുക. ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു പശുക്കൾ ആടുകളെ പോലെ ആകുമെന്ന് പറയുന്നു. മഹാഭാരതത്തില് പറയുന്നുണ്ട് പശുക്കൾ ഇല്ലാതായി പോകും. എല്ലാരും പശുക്കളെ കൊന്നു അവസാനം കുറച്ച് ആടുകൾ മാത്രം. പിന്നെ പ്ലാന്റേഷൻ, ഇത് വെജിറ്റേഷൻ ഒന്നും കാണത്തില്ല. കാരണം ചെടികളൊന്നും വളരുന്നില്ല. ഈ അസഹനീയമായിട്ടുള്ള ചൂടും അതുപോലെ തണുപ്പും എല്ലാം കാരണം മരങ്ങളും ഒന്നും വളരുന്നില്ല. മരങ്ങളുടെ വലിപ്പം ചെടികളുടെ അത്രയായി മാറും. അപ്പൊ ചെടികളൊക്കെയോ ചെറിയ തൃണം പോലെ ആയിരിക്കും. അത്രയും കഠിനമായ ഒരു കാലഘട്ടം. ഒട്ടുമിക്ക ചെടികളും ഔഷധ സസ്യങ്ങളും ചെറുതായിരിക്കും. എല്ലാ മരങ്ങളും കുള്ളൻ മരങ്ങൾ പോലെ പ്രത്യക്ഷപ്പെടും. മേഘങ്ങൾ മിന്നൽ നിറഞ്ഞതായിരിക്കും. എല്ലാ മനുഷ്യരും കഴുതകളെ പോലെ ആയിരിക്കും. കുടുംബ ബന്ധങ്ങൾ വിവാഹത്തിന്റെ ഉടമ്പടി ബന്ധങ്ങളെക്കാൾ കൂടുതൽ നീണ്ടു നിൽക്കുകയില്ല. അത് ഇപ്പോഴും നമുക്ക് കാണാം അല്ലെ. ഒരു മാസം വിവാഹം കഴിച്ചു, ഒരു മാസത്തിനുള്ളിൽ ഡിവോഴ്സ് ആകുന്ന ഒരു കാലഘട്ടം. അപ്പൊ അങ്ങോട്ട് കലിയുഗത്തിന്റെ അങ്ങോട്ട് പോകുമ്പോ വെറും പേരിന് മാത്രം അങ്ങനെ വിവാഹം, ഇപ്പം മറ്റു രാജ്യങ്ങളിലൊന്നും വിവാഹം കഴിക്കാറ് പോലും ഇല്ല. അതേപോലൊരു സാഹചര്യത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലുള്ള കൾച്ചറും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഫോറിൻ കൾച്ചറുമായിട്ട് നമ്മൾ അങ്ങോട്ട് ആ ഫോറിനേഴ്സിനെ ഇമിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കലിയുഗത്തിന്റെ ആ ഒരു പ്രഭാവമാണ്. അങ്ങനെ ആ സമയത്താണ് നമ്മുടെ പരമപുരുഷൻ, അതായത് ഏത് സമയത്ത് കലിയുഗം, എത്രയാണ് കലിയുഗത്തിന്റെ ആ ഒരു ദൈർഘ്യം? കലിയുഗത്തിന്റെ ദൈർഘ്യം 4,32,000. അതെ, 4,32,000. അതിൽ 5,000 വർഷം കഴിഞ്ഞു. അപ്പൊ 4,27,000. അപ്പൊ ഈ കലിയുഗത്തിന്റെ അവസാനം എന്ന് പറയുമ്പോ അവസാനത്തെ യുഗസന്ധ്യ 36,000 വർഷം, അവസാനത്തെ 36,000 വർഷം വരുന്ന ആ ഒരു കാലഘട്ടത്തിൽ, അതിന്റെ അവസാനമാകുമ്പോഴാണ് നമ്മുടെ ഭഗവാൻ അവിടെ കൽക്കി അവതാരമായിട്ട് എടുക്കുന്നത്. ആ സമയത്ത് പരമപുരുഷനായ ഭഗവാൻ ഭൂമിയിൽ പ്രത്യക്ഷപ്പെടും. ശുദ്ധമായ ആത്മീയ നന്മയുടെ ശക്തിയോടെ പ്രവർത്തിച്ചുകൊണ്ട് അവൻ ശാശ്വതമായ മതത്തെ രക്ഷിക്കും. ഭഗവാൻ വിഷ്ണു പരമപുരുഷനായ ചലിക്കുന്നതായ എല്ലാ ജീവജാലങ്ങളുടെയും ആത്മീയ ഗുരുവും എല്ലാവരുടെയും പരമാത്മാവും മതത്തിന്റെ തത്വങ്ങൾ സംരക്ഷിക്കുന്നവരും ഭൗതിക ജോലിയുടെ പ്രതികരണങ്ങളിൽ നിന്ന് തന്റെ സന്യാസി ഭക്തരെ മോചിപ്പിക്കുന്നതിനായി ജനിക്കുന്നു. അപ്പൊ ഭൗതികതയിൽ നിന്ന് മോചിപ്പിക്കാനായിട്ട്, തന്റെ ഭക്തന്മാരെ മോചിപ്പിക്കാനായിട്ട്, എല്ലാ മതതത്വങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി എല്ലാ ജീവജാലങ്ങളുടെ ആത്മീയ ഗുരുവായിട്ടുള്ള ഭഗവാൻ അവതരിക്കുന്നു, ജനിക്കുന്നു. അപ്പൊ ഇപ്പൊ ഭഗവാൻ എവിടെയാണ് ജനിക്കുന്നത്, ആരായിട്ടാണ് ജനിക്കുന്നത് എന്നെല്ലാം നമുക്ക് ശ്രീമദ് ഭാഗവതത്തിലും പറയുന്നുണ്ട്. യാർഹിയാലയേഷ്വാപി സതാം ന ഹരേ കദസ്യു പാഷാണ്ഡിനോ ദ്വിജജനവൃഷലാ നൃദേവഃ സ്വാഹാ സ്വാദവശഃ ഇതി സ്മ ഗിരോ ന യാത്ര ശാസ്താ ഭവിഷ്യതി കലേർ ഭഗവാൻ യുഗാന്തേ. അതിനുശേഷം കലിയുഗത്തിന്റെ അവസാനത്തിൽ ദൈവത്തെക്കുറിച്ചുള്ള വിഷയങ്ങൾ ഒന്നുമില്ലാത്തപ്പോൾ 3 ഉയർന്ന ജാതികളിലെ സന്യാസിമാരുടെയും ബഹുമാന്യരായ മാന്യന്മാരുടെയും വസതികളിൽ പോലും ഭരണത്തിന്റെ അധികാരം കൈകളിലേക്ക് മാറ്റുമ്പോൾ
താഴ്ന്ന ശൂദ്ര വിഭാഗത്തിൽ നിന്നോ അവരിൽ താഴെയുള്ളവരിൽ നിന്നോ തിരഞ്ഞെടുക്കപ്പെട്ട മന്ത്രിമാരുടെയും യാഗത്തിന്റെ വിദ്യകളെ കുറിച്ച് ഒന്നും അറിയാത്ത സമയത്തു പോലും വാക്കാൽ പോലും ആ സമയത്ത് ഭഗവാൻ പരമോന്നത ശിക്ഷകനായി അവതരിക്കും. അപ്പൊ ഏത് സമയത്താണ്? ആ കലിയുടെ അവസാനത്തിൽ, ദൈവവിഷയം ഒന്നുമില്ലാത്തപ്പോ, എല്ലാ വസതികളിൽ പോലും ഒരു സന്യാസിമാരുടെ അടുത്തും 3 ഉയർന്ന ജാതികളിലെ സന്യാസിമാരുടെയും മാന്യമായ വസതികളിൽ പോലും എന്താണ് പോലും ഇങ്ങനെ ദൈവത്തെ കുറിച്ച് പറയുന്നത് വളരെ വിരളമാണ്. അങ്ങനെയുള്ള ആ ഒരു സമയത്ത് ഭരണത്തിന്റെ അധികാരം മാറുന്നു. ആരുടെ കയ്യിൽ നിന്ന് മാറുന്നു? ശൂദ്ര വിഭാഗത്തിലേക്ക് ഭരണത്തിന്റെ അധികാരം മാറുന്നു. ശൂദ്ര വിഭാഗത്തിൽ നിന്നുള്ളവരാണ്, അത്രയും താഴ്ന്ന തരത്തിലുള്ള ആൾക്കാർ മന്ത്രിമാരായും, അങ്ങനെ അവർക്ക് എന്താണ് യാഗമെന്നോ അതിന്റെ വിദ്യകൾ എന്താണെന്നോ ഒന്നും അറിയാത്ത, അത്രയും താഴ്ന്ന ഒരു സമയത്ത്, വാക്കുകൊണ്ട് പോലും ഒന്നും അറിയാത്ത ആ ഒരു സമയത്ത് ഭഗവാൻ ഇവരെല്ലാം ശിക്ഷിക്കാനായിട്ട് അവതരിക്കുകയാണ്. കലിയുഗം എന്ന് വിളിക്കപ്പെടുന്ന ഈ യുഗത്തിൽ അവസാന ഘട്ടത്തിൽ ഭൗതിക ലോകത്തിന്റെ ഏറ്റവും മോശമായ അവസ്ഥകളുടെ ലക്ഷണങ്ങൾ ഇവിടെ പ്രസ്താവിച്ചിരിക്കുന്നു. അത്തരം അവസ്ഥകളുടെ ആകെ തുകയും സത്തയും ദൈവരാഹിത്യമാണ്. ദൈവം എന്നുള്ളത്, ദൈവം എന്നൊരു കൺസെപ്റ്റേ ഇല്ലാതെ, ദൈവം എന്ന വാക്കുപോലുമില്ല, അങ്ങനൊരു സംഭവമേ ഇല്ല എന്നുള്ള രീതിയിൽ ഇപ്പോഴും നമുക്ക് കാണാം അല്ലേ? ഈ കാലഘട്ടത്തിൽ തന്നെ, ഈ കലിയുഗം തുടങ്ങിയതേ ഉള്ളൂ, ഇപ്പോഴേ ആ കലിയുടെ ആ പ്രഭാവം നമുക്ക് കാണാം. എത്ര ആൾക്കാര് എയ്ത്തിസ്റ്റുകളായിട്ടുള്ളവർ ദൈവം എന്നൊക്കെ പറയുന്നത് ചുമ്മാ ആളുകൾ നല്ല നടപ്പ് നടത്താൻ വേണ്ടി ഓരോരുത്തര് ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങളാണ് എന്ന് വിശ്വസിച്ചു പോകുന്ന ആൾക്കാർ. അപ്പൊ ആ കലിയുടെ അവസാന ഘട്ടത്തിലുള്ളവരുടെ ചിന്താഗതി എന്തായിരിക്കും ചിന്തിച്ചു നോക്കൂ. അത്രയും നീചരായ ദൈവവിശ്വാസം, ദൈവരാഹിത്യമായിട്ടുള്ള ആ ഒരു സമയത്താണ് നമ്മുടെ കൽക്കി അവതരിക്കുന്നത്. ആ കലിയുഗത്തില് കൽക്കി അവതരിക്കുകയാണ്. ശംഭലഗ്രാമമുഖ്യസ്യ ബ്രാഹ്മണസ്യ മഹാത്മനഃ ഭവനേ യശാസഃ കൽക്കിഃ പ്രാദുർഭവിഷ്യതി. ശംഭല ഗ്രാമത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ബ്രാഹ്മണ മഹാത്മാവായ വിഷ്ണുയാശയുടെ ഭവനത്തിൽ ഭഗവാൻ കൽക്കി പ്രത്യക്ഷപ്പെടും. അപ്പോ ഇവിടെ പറയുന്നു ഏത് ഗ്രാമത്തിലാണ് ജനിക്കുന്നത്, ആരുടെ പുത്രനായിട്ടാണ് ജനിക്കുന്നത് എന്ന് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു. ശ്രീമദ് ഭാഗവതത്തിലെ 12ാമത്തെ സ്കന്ധത്തിലെ 2ാം അധ്യായത്തിലെ 18ാമത്തെ ശ്ലോകത്തിലാണ് പറയുന്നത് ഭഗവാൻ അവതരിക്കുന്നത്. കൽക്കി അവതാരം എവിടെ ആണ് അവതരിക്കുന്നത്? അപ്പൊ ശംബല ഗ്രാമം എന്ന് പറയുന്നത് ശ്രീല പ്രഭുപാദർ പറയാറുണ്ട്, ശംബൽപൂർ എന്നും പറയും. അത് മധ്യപ്രദേശില് ഉള്ള ഭാഗത്തായിട്ടാണ് പറയുന്നത്. അപ്പൊ മധ്യപ്രദേശിലെ ശംബൽപൂരില് എന്ന ഗ്രാമത്തിൽ ബ്രാഹ്മണനായിട്ടുള്ള വിഷ്ണുയാശയുടെ പുത്രനായിട്ടാണ് കൽക്കി അവതരിക്കുക. ഇനി കലിപുരാണത്തിൽ വ്യാസദേവൻ രചിച്ച കലിപുരാണത്തിൽ പറയുന്നുണ്ട് കൽക്കി അവതരിക്കുന്നത് ഈ ശംബൽപൂരിലെ വിഷ്ണുയാസനും കൂടാതെ അമ്മ സുമതിയുടെയും വിഷ്ണുയാസന്റെയും പുത്രനായിട്ടാണ് നമ്മുടെ കൽക്കി അവതരിക്കുന്നത്. അപ്പൊ ആ സമയത്ത് ആദ്യത്തെ പുത്രനല്ല, ഇതിനു മുമ്പും 2-3 പുത്രന്മാരുണ്ട്. അപ്പം 2-3 പുത്രന്മാർക്ക് ശേഷം ആണ് കൽക്കി അവതരിക്കുന്നത്. അപ്പൊ കൽക്കി അവതാരം എടുക്കാനായിട്ട് നമുക്കറിയാം, ഭഗവാൻ കൃഷ്ണൻ അവതരിക്കുന്നതിന് മുമ്പും എങ്ങനെയാണ് അവതരിക്കുന്നത്? ഈ ദേവന്മാരെല്ലാം ആദ്യം ഇവിടുത്തെ കഷ്ടതകളൊക്കെ കണ്ട് ഭൂമിദേവി വന്ന വിഷമങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ദേവന്മാരും ഭൂമിദേവിയും എല്ലാരും ചേർന്ന് ബ്രഹ്മാവിനെ കാണും. അതേപോലെ തന്നെ ഇവിടെ ഈ കലിയുഗത്തിന്റെ ഈ പ്രഭാവം കാരണം കലിയുടെ അവസാന ഘട്ടത്തിൽ ഇത്രയും ദൈവരാഹിത്യമുള്ളവർ ഭൂമിദേവിയെ അത്രയും ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ സമയത്ത് ദേവന്മാർ, കാരണം ഇവര് യാഗങ്ങളൊന്നും ചെയ്യുന്നില്ല, ദേവന്മാരുടെ യജ്ഞങ്ങളാണ് ദേവന്മാരുടെ ആഹാരം എന്ന് പറയുന്നത്. അപ്പൊ ആ യജ്ഞങ്ങൾ ചെയ്യാതിരിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന യജ്ഞങ്ങൾ കിട്ടുന്നില്ല. അപ്പൊ ദേവന്മാർക്ക് അവിടെ നിൽക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെയാണ് ദേവന്മാര് ഭൂമിദേവിയുമായിട്ട് ബ്രഹ്മാവിന്റെ അടുത്ത് ചെല്ലും, കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തും. അങ്ങനെ ബ്രഹ്മദേവനും ഇവരെല്ലാരും കൂടെ ചെന്ന് വിഷ്ണുവിനെ സമീപിക്കുകയാണ്.
അങ്ങനെ പ്രാർത്ഥനകൾ അർപ്പിച്ച് തന്റെ വിഷമതകളൊക്കെ പറയുമ്പോ ഭഗവാൻ പറയും, നിങ്ങൾ വിഷമിക്കണ്ട, സമ്പള ഗ്രാമത്തിൽ വിഷ്ണുയാസന്റെ സുമതിയുടെയും പുത്രനായിട്ട് ഞാൻ ഉടനെ ജനിക്കുന്നതാണ്. നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ വിസ്തരണങ്ങൾ എന്റെ കൂടെ അവിടെ ഭൂമിയിൽ ജന്മമെടുത്താലും. അപ്പൊ ഭഗവാൻ എപ്പോ വരുന്നോ ഒറ്റയ്ക്കല്ല വരുന്നത്, കൂടെ കുറച്ച് പാർഷദന്മാരുമായിട്ടായിരിക്കും ഭഗവാൻ വരുന്നത്. അപ്പോ ഈ ദേവന്മാരടുത്തും പറയും, നിങ്ങളുടെ വിസ്തരണങ്ങൾ ഭൂമിയില് ഓരോ സ്ഥലത്തും എന്റെ പൂർത്തീകരണത്തിന്, കർത്തവ്യ നിർവഹണം, കർത്തവ്യം പൂർത്തീകരിക്കാനായിട്ട് നിങ്ങളുടെ സഹായം വേണം. നിങ്ങൾ എല്ലാവരും കൂടി നിങ്ങളുടെ വിസ്തരണത്തിൽ ജന്മമെടുക്കാൻ പറയും. കൂടാതെ എന്റെ സഖി താമര പോലത്തെ ഈ കണ്ണുകളുള്ള ലക്ഷ്മി ദേവിയും പത്മാവതിയായിട്ട് ഭൂമിയിൽ ജനിക്കുന്നതാണ്. കൗമുദി എന്ന അമ്മയുടെ ഗർഭപാത്രത്തിൽ പത്മാവതിയായിട്ട് ലക്ഷ്മി ദേവി ജനിക്കും. ബ്രഹ്മഹൃദന്റെയും പുത്രനായിട്ടാണ്. അത് സിംഹല എന്ന രാജ്യത്ത്, അതൊരു ചെറിയ ദ്വീപാണ്. സിംഹല എന്ന ദ്വീപില് കൗമുദിയുടെയും ബൃഹദ്രഥന്റെയും പുത്രിയായിട്ട് പത്മാവതിയായിട്ട് ലക്ഷ്മി ദേവി അവതരിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ അവതരിച്ചു. ഇവരെ എല്ലാ രാജാവിന്റെ വേഷം ധരിച്ച എല്ലാ കള്ളന്മാരെയും നശിപ്പിച്ച് അവസാനം ഈ ഭൂമി ദേവാപി മരു ഇവർക്ക് രണ്ടുപേർക്കും ഈ ഭൂമി ഏൽപ്പിച്ചിട്ട് ധർമ്മത്തെ പുനഃസ്ഥാപിച്ചിട്ട് സത്യയുഗം തുടങ്ങും. സത്യയുഗത്തിന്റെ തുടക്കമാകുമ്പോൾ ഞാൻ അവിടെ നിന്ന് തിരിച്ചു വരും. കൂടാതെ കലി എന്ന ആ സർപ്പത്തെ, വിഷസർപ്പത്തെ കൊല്ലുകയും ചെയ്യും. അപ്പൊ കലി ഇപ്പൊ ഉണ്ട്. കലി ഇപ്പൊ വന്നതുകൊണ്ട് എവിടെയാണ് കലി ഇരിക്കുന്നത്? കലി സ്ഥിതി ചെയ്യുന്ന 4 സ്ഥലങ്ങൾ എവിടെയാണ്? കലി ഉള്ള 4 സ്ഥലങ്ങൾ ചൂത് കളിക്കുന്നിടം, മോശപ്പെട്ട സ്ത്രീകളൊക്കെ ഉള്ളിടത്ത്, നമ്മള് പിന്നെ സ്വർണ്ണ ഇരിക്കുന്നിടത്ത്, പിന്നീട് കശാപ്പുശാല, അതെ, മൃഗങ്ങളെ കൊല്ലുന്നിടത്ത്. അതെ, നമ്മള് ഇസ്കോണില് 4 യമനിയമങ്ങൾ പറയുന്നത് എന്തുകൊണ്ടാണ്? ഈ 4 ധർമ്മം, ഈ 4 ധർമ്മത്തെ രക്ഷിക്കാനാണ്. ആ 4 ധർമ്മം ഇല്ലാത്തടത്ത് എല്ലാം കലിയുണ്ട്. അതുകൊണ്ടാണ് മത്സ്യമാംസാദികൾ കഴിക്കരുത്, അത് കഴിക്കുന്നിടത്ത് കലിയുണ്ട്. പിന്നെ ഇൻടോക്സിക്കേഷൻ, എന്താ ഈ മദ്യപാനം, നമ്മൾ കഴിച്ചുകൂടാത്ത കാര്യങ്ങൾ കഴിക്കുന്നത്, അത് ഇൻടോക്സിക്കേഷന് മലയാളത്തിൽ എന്താ പറയാ? പെട്ടെന്ന് വാക്ക് കിട്ടുന്നില്ല. നമ്മളെ 4 യമനിയമങ്ങൾ, മദ്യപാനം, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് രണ്ടാമത്തത്. പിന്നെ പരസ്ത്രീ ബന്ധം, വിവാഹേതര ബന്ധങ്ങൾ, വിവാഹത്തിന് മുമ്പുള്ള ബന്ധങ്ങൾ, അതുമെല്ലാം കലി ഉള്ള സ്ഥലമാണ്. പിന്നെ നാലാമത്തത് നിത്യഹത്യയുള്ളവർക്ക്. അപ്പോ നമ്മള് 4 യമനിയമങ്ങൾ പാലിക്കുന്നെന്ന് പറയുന്നു അല്ലെ? മത്സ്യമാംസാദികൾ, ചൂതുകളി ഇരിക്കുന്ന സ്ഥലം, ലഹരി പദാർത്ഥങ്ങൾ, പിന്നെ പരസ്ത്രീ പുരുഷ ബന്ധങ്ങൾ. അപ്പൊ ഈ 4 കാര്യങ്ങൾ ഉള്ളിടത്ത് കലിയുണ്ട്. അതുകൊണ്ടാണ് സ്ട്രിക്റ്റ് ആയിട്ട് ഈ 4 യമനിയമങ്ങൾ നമ്മൾ പാലിക്കണം എന്ന് പറയുന്നത്. അത് ആ ധർമ്മത്തെ മുറിക്കുകയാണ്. 4 ധർമ്മങ്ങൾ. 4 ധർമ്മങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയാമോ? നമ്മുടെ 4 ധർമ്മങ്ങൾ. ഹരേ കൃഷ്ണ, അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. സത്യസന്ധത, പരിശുദ്ധി, അതെ, ദയ, ത്യാഗം. സത്യസന്ധത, ദയ, ത്യാഗം, പരിശുദ്ധി, ഇതെല്ലാം ഈ 4 ധർമ്മങ്ങളെ നശിപ്പിക്കുന്നതാണ് ഈ 4 കാര്യങ്ങൾ.
അതുകൊണ്ട് അപ്പോ കലി ആദ്യമായിട്ട് കലി വന്നത് എപ്പോഴാണ്? എപ്പോഴാണ് ആദ്യം കലി വന്നത്? ഏത് സമയത്താണ്? പരീക്ഷിത് രാജാവിന്റെ കിരീടം എടുത്തു വെച്ചപ്പോഴേക്കും. പരീക്ഷിത്ത് രാജാവ് അവിടെ കാട്ടിൽ പോയപ്പോ അല്ലെ, കാട്ടിൽ പോയപ്പോ ഒരാണ് കലിയെ കാണുന്നത്. അപ്പൊ കലിയെ കണ്ടപ്പോ കലിയെ വധിക്കുക, പശുവിനെ കൊല്ലുന്നു. കലി ഒരു രാജാവിന്റെ വേഷം ധരിച്ച് പശുവിനെ കൊല്ലുന്നു, അതിന്റെ കാലും എല്ലാം വെട്ടി അതിനെ കൊല്ലാൻ ശ്രമിക്കുന്നു. അപ്പോഴാണ് പരീക്ഷിത്ത് രാജാവ് കലിയെ കൊല്ലാനായിട്ട് പോകുമ്പോ കലി മാപ്പ് പറയുന്നു. അങ്ങനെ കലി പറയും, ഇങ്ങനെ 4 സ്ഥലങ്ങളില് ഞാൻ ഇരിക്കുന്നത്. അപ്പം അപ്പൊ കലിക്ക് ഇങ്ങനെ അവസരം കൊടുക്കുമെങ്കിൽ നീ ഈ 4 സ്ഥലങ്ങളിൽ മാത്രം ഇരിക്കുക. അപ്പൊ പരീക്ഷിത്ത് രാജാവ് ഭരിക്കുന്ന സമയത്ത് ഈ 4 കാര്യങ്ങൾ നടക്കില്ല. ഈ 4 യമനിയമങ്ങൾ എല്ലായിടത്തും പാലിക്കുന്നുണ്ടായിരുന്നു. അപ്പോ കലിക്ക് ഇരിക്കാൻ സ്ഥലമില്ല. അങ്ങനെ വീണ്ടും അപേക്ഷിക്കുക, ഞാൻ എവിടെ പോകും? ഈ 4 യമനിയമങ്ങള് പാലിക്കാത്ത സ്ഥലം എന്ന് പറയുന്നത് രാജാവ് ഭരണത്തിൽ ഇല്ലായിരുന്നു. ഇപ്പൊ നിറച്ചു അതാണല്ലേ, ഈ 4 കാര്യങ്ങളും, ഈ ധർമ്മത്തിന്റെ 4 കാലുകൾ. ആ 4 കാലുകൾ ഇല്ലാത്ത സ്ഥലങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. 75% ഇപ്പോ ദൈവരാഹിത്യമുള്ള ഇതായിട്ടിരിക്കുകയാണ്. 25% മാത്രമേ കലിയുഗത്തില് ദൈവത്തെ വിശ്വാസവും 4 യമനിയമങ്ങൾ പാലിക്കുന്ന ആൾക്കാർ വരുന്നു. അത് ക്ഷയിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. കലിയുടെ അവസാനം അത് അത് 0 ആയി മാറും. അപ്പൊ അങ്ങനെയുള്ള ഒരു കാലഘട്ടം. അങ്ങനെ ഈ 4 വയ്ക്കാൻ എനിക്ക് സ്ഥലമില്ല എന്ന് പറയുമ്പോഴാണ്, എങ്കിൽ നീ സ്വർണത്തിൽ ഇരുന്നോളൂ. അങ്ങനെ സ്വർണത്തിൽ ഇരുന്നോളൂ എന്ന് പറയുമ്പോൾ പരീക്ഷിത്ത് രാജാവിന്റെ തലയിലെ കിരീടത്തിൽ കലി കയറുകയാണ്. അപ്പൊ ആ കലി അവിടെ തുടങ്ങിയ കലിയാണ് ഇപ്പോഴും ഇവിടെ അതിന്റെ ആ ഒരു പ്രഭാവം നമുക്കെല്ലാം ചുറ്റുപാടും കാണാൻ സാധിക്കുന്നുണ്ട്. ശരിക്കും ഇതൊരു തുടക്കം മാത്രം. ഈ പ്രഭാവം കാണുമ്പോൾ നമ്മൾ അയ്യോ ഇപ്പൊ ഇത്രയും, അവസാനം എന്തായിരിക്കും? നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റാത്തത്ര ഭയങ്കരമായിട്ടുള്ള ഒരു ശക്തിയായിരിക്കും കലിയുടേത്. അങ്ങനെ നമ്മുടെ കൽക്കി അവതരിക്കുന്നു. കലിയെ നശിപ്പിക്കുമെന്ന് ഭഗവാൻ വാക്കു കൊടുക്കുന്നു. അങ്ങനെ അദ്ദേഹം വിഷ്ണുയാസന്റെയും സുമതിയുടെയും പുത്രനായിട്ട് ജനിക്കുന്നു. ജനിച്ചതിന് ശേഷം അദ്ദേഹം കുറച്ച് വളരുമ്പോ ഈ കായിക വിദ്യകളെല്ലാം പഠിക്കാനായിട്ട് പരശുരാമന്റെ അടുത്താണ് പോകുന്നത്. പരശുരാമന്റെ അടുത്ത് അദ്ദേഹം കൽക്കി ചെന്ന് അവിടുത്തെ ആയുധ കലകളെല്ലാം പഠിക്കുന്നു. 64 കലകൾ പഠിക്കുന്നു, വേദങ്ങൾ പഠിക്കുന്നു. അങ്ങനെ അത്രയും മഹാനായി വരുന്നു. മഹാദേവനെ പ്രാർത്ഥിക്കുമ്പോൾ മഹാദേവനാണ് കുതിരയെ സമ്മാനിക്കുന്നത്. പ്രപഞ്ചനാഥനായ കൽക്കി ഭഗവാൻ തന്റെ വേഗമേറിയ കുതിരയെ ദേവദത്തനെ കയറ്റി കയ്യിൽ വാളുമേന്തി തന്റെ 8 നിഗൂഢ ഐശ്വര്യങ്ങളും ഈശ്വരന്റെ 8 പ്രത്യേക ഗുണങ്ങളും പ്രദർശിപ്പിച്ച് ഭൂമിയിൽ സഞ്ചരിക്കും. അപ്പൊ ഈ വാള്, കുതിര ഇതെല്ലാം കൊടുക്കുന്നത് ആരാണ്? മഹാദേവനാണ് കൊടുക്കുന്നത്. മഹാദേവൻ പ്രസീതനായിട്ട് ആ വാള് കൊടുക്കും. ആ വാളിന്റെ ആ പിടി എന്ന് പറഞ്ഞാൽ അമൂല്യമായ രത്നങ്ങൾ പതിച്ച പിടിയുള്ള വാളാണ്. ഈ കുതിര അത് ഗരുഡനിൽ നിന്ന് ഉത്ഭവിച്ച കുതിരയാണ്. അതാണ് ദേവദത്തൻ എന്ന കുതിര. ദേവദത്തൻ എന്ന് പറയുന്ന പേര് നമ്മൾ നേരത്തെ കേട്ടായിരുന്നു. അതെവിടാണ്, ഓർമ്മയുണ്ടോ? ശംഖിന്റെ പേര്. ആരുടെ ശംഖ്? മഹാരാജാവിന് ദേവദത്തം ധനഞ്ജയ. അതെ മാതാജി, അർജുനന്റെ ശംഖാണ്. അതേപോലെ ഇവിടെ ഈ കുതിരയുടെ പേരാണ് ദേവദത്തൻ. കൂടാതെ അദ്ദേഹത്തിന് ഈ കുതിരയും ഈ ഒരു വാളും കൂടാതെ ഒരു തത്തയും കൂടെ കൊടുക്കും. ഈ തത്ത എന്ന് പറയുമ്പോ ആരായിരിക്കും ആ തത്ത? തത്ത എന്ന് പറയുമ്പോ ആ തത്തയുടെ പേര് രാധാറാണിയുടെ തത്ത. അതെന്താ പേര്? അതെ, ശുഗ എന്ന തത്തയും കൂടെ പോകുന്നുണ്ട്. അപ്പൊ ഭഗവാൻ ഒറ്റയ്ക്കല്ല വരുന്നത്, കൂടെ പാർശ്വന്മാരായിട്ട് പലവരും വരുന്നുണ്ട്. ഈ ശുഗ തത്ത കൂടെ ഉണ്ട്.
കഴിഞ്ഞ കാലങ്ങളും ഇപ്പോഴത്തതും ഇനി വരാൻ പോകുന്നതും എല്ലാം ഈ തത്തയ്ക്ക് അറിയാം. അങ്ങനെ ഈ വാളും കുതിരയും കൂടാതെ തത്തയും അവിടെ മഹാദേവൻ കൊടുക്കുന്നതായിട്ടാണ് കലിപുരാണത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം ഈ ആയുധ കലകളും എല്ലാം പഠിച്ചു. അത്രയും പ്രഗത്ഭനായ ക്ഷത്രിയനായിട്ട് മാറും. തന്റെ സമാനതകളില്ലാത്ത തേജസ് പ്രദർശിപ്പിച്ച് അത് അത്യധികം വേഗത്തിൽ സവാരി ചെയ്തുകൊണ്ട് രാജാവായി വേഷം കെട്ടാൻ ധൈര്യപ്പെട്ട കള്ളന്മാരെ ദശലക്ഷക്കണക്കിന് കൊല്ലുന്നു. അപ്പോ ഇവയെല്ലാം ആവേശകരമായ വിനോദമായിരുന്നു. അപ്പൊ നമ്മൾ വിചാരിക്കും ഈ കുതിരപ്പുറത്തൊക്കെ പോകുന്ന കാലഘട്ടമാണോ ഇപ്പൊ നമ്മള് ബീരങ്കിയും യുദ്ധം ചെയ്യാൻ പോകുന്നത് ഇതുപോലെ കുതിരപ്പുറത്ത്, അതൊക്കെ പണ്ടത്തെ രാജാക്കന്മാരല്ലേ. ഇപ്പൊ കാറും ലോറിയും ഒക്കെ ഉള്ള ആ ഒരു കാലഘട്ടത്തിൽ എങ്ങനെയാണ് കുതിര? ഇതില് ഇത് പറയുന്നത് കുറെ നാള് കഴിയുമ്പോ ഈ പെട്രോളും ഒക്കെ ഇല്ലാതാവും. പെട്രോളൊക്കെ ഇല്ല. പിന്നെ നമ്മൾ വിചാരിക്കുന്ന സോളാർ വാഹനങ്ങളൊക്കെ ഇപ്പൊ ഉണ്ടല്ലോ. അപ്പൊ ഇനി അങ്ങ് കുറെ നാൾ കഴിയുമ്പോൾ സോളാർ വെച്ച് ഉപയോഗിക്കാൻ ഈ വാഹനങ്ങൾ സോളാർ വെച്ചൊക്കെ വേണമെങ്കിൽ നമ്മൾ ഓരോ ചിപ്പ് വെച്ച് IC ഒക്കെ ഉണ്ടാക്കി ആ സെമി കണ്ടക്ടർ ആ ഒരു ഡിവൈസ് വെച്ചിട്ടാണ് നമുക്ക് ഈ സെൻസ് ചെയ്യാനും ആ ലൈറ്റിനെ കൺവേർട്ട് ചെയ്യാനും ഒക്കെ അങ്ങനെയുള്ള കുറെ സർക്യൂട്ടുകളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയുള്ളതെല്ലാം ഇല്ലാതാവും. അത് ഉണ്ടാക്കാനുള്ള റോ മെറ്റീരിയൽസ് വരെ ഇല്ലാതാവും. അപ്പൊ എങ്ങനെയാണ് ചെയ്യുക? പിന്നെ മനുഷ്യർ ഓരോ കണ്ടുപിടിച്ച് ഇവര് ചെയ്യുന്നത് മൃഗങ്ങളില് ഓരോ ജീൻ കൊടുത്ത് ഈ മൃഗങ്ങളില് ശക്തി കൂട്ടാനുള്ള മരുന്നുകൾ കണ്ടുപിടിച്ച് അതിന്റെ ശരീരത്തിൽ അത് കുത്തിവെച്ച് അപ്പോ വാഹനത്തെക്കാൾ വേഗത്തിൽ ഓടാനും പറ്റുന്ന മൃഗങ്ങളെ ഉണ്ടാക്കിയെടുക്കും. ആ ഒരു കാലഘട്ടത്തിൽ അവസാനം പോകുമെന്നാണ് പറയുന്നത്. കാരണം ഇപ്പം വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പൊ ഈ കൽക്കി പറഞ്ഞു പണ്ടൊക്കെ രാജഭരണം ഉണ്ടായിരുന്നു, ഇപ്പൊ രാജഭരണം ഒന്നും അല്ലല്ലോ, പിന്നെന്താ ഇങ്ങനെ വരാൻ? അപ്പോ എന്തും സംഭവിക്കാം. നമുക്ക് എപ്പോഴും ഇതേ ഭരണം തന്നെ ആകണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ കലി തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ അവസാന കാലഘട്ടത്തിൽ എല്ലാം ക്ഷയിച്ചു പോകുമ്പോ ഈ ഈ മൃഗങ്ങളെ തന്നെ വെച്ച് അതിന് ശക്തി കൊടുക്കാനുള്ള രീതിയിൽ വളർത്തിയെടുക്കുന്ന ഒരു കാലഘട്ടം എത്തും എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് കൽക്കി അവതാരത്തിന് കിട്ടുന്ന ഈ കുതിര ശരിക്കും മഹാദേവൻ കൊടുക്കുന്നതാണ്. പിന്നീട് നമ്മുടെ പത്മാവതിയെ കുറിച്ച് പറയണല്ലോ. അപ്പൊ പത്മാവതി ദേവി സിംഹല എന്ന ഐലൻഡില് ജനിക്കുന്നു. അപ്പൊ ഇവർ രണ്ടുപേരെയും കൽക്കിയും പത്മാവതിയും തമ്മിൽ കണ്ടിട്ടില്ല. അപ്പൊ പത്മാവതി വലിയൊരു ശിവഭക്തയാണ്. എപ്പോഴും മഹാദേവനെയും പാർവതി ദേവിയും പ്രാർത്ഥിച്ച് അങ്ങനെ അതിൽ പ്രീതി കൊണ്ട് പാർവതി ദേവിയും മഹാദേവനും ഈ പത്മാവതിക്ക് ഒരു വരം കൊടുക്കും. നിന്നെ ഏതൊക്കെ പുരുഷന്മാരാണോ നിന്നെ കാമാസക്തിയാൽ നോക്കുന്നത് അവരെല്ലാം സ്ത്രീകളായി മാറും എന്ന ഒരു വരം കൊടുക്കും. പക്ഷെ അത് ശരിക്കും പത്മാവതിക്ക് വരമാണോ? കാരണം ഏത് പുരുഷനെയും വിവാഹം കഴിക്കാൻ പറ്റും. ആര് കണ്ടാലും അവര് സ്ത്രീകളായി മാറുകയാണ്. അവരെല്ലാരും പത്മാവതിയുടെ ജോലിക്കാരിയായി മാറും. അങ്ങനെ ഒരു വരമാണ് കിട്ടിയിരിക്കുന്നത്. പിന്നീട് പത്മാവതിക്ക് വിവാഹപ്രായകയാവും. അങ്ങനെ അച്ഛൻ സ്വയംവരം നടത്താമെന്നൊക്കെ കരുതിയിരിക്കുമ്പോ നമ്മുടെ ശുഗയാണ് തത്തയാണ് അവിടെ മെസ്സഞ്ചർ ആയിട്ട് നിൽക്കുന്നത്. അപ്പൊ ശുഗ ഇങ്ങനെ പത്മാവതിയെ കണ്ടിട്ട് കൽക്കിയുടെ അടുത്ത് പറയും, സിംഹല എന്ന സ്ഥലത്ത് അതിമനോഹരമായ അതിസുന്ദരിയായ ഒരു കുമാരി ഉണ്ട്. ആ കുമാരിയെ തീർച്ചയായിട്ടും അങ്ങേക്കുള്ളതാണ്. അങ്ങനെ പത്മാവതിക്കും തിരിച്ച് ഈ ശുഗ ചെന്ന് കൽക്കിയെ കുറിച്ചുള്ള വർണ്ണനകളൊക്കെ പറയും. അപ്പൊ രണ്ടുപേരും കാണാൻ വളരെ കാണാനായിട്ട് കൊതിയായിട്ടിരിക്കുകയാണ്. അങ്ങനെ സ്വയംവരം വരും. സ്വയംവരം വന്നു കഴിയുമ്പോ സ്വയംവരത്തിന് വരുന്ന എല്ലാ രാജാക്കന്മാരും പത്മാവതിയെ കണ്ട് എല്ലാരും പെണ്ണായി മാറുകയാണ്. ഇവരെല്ലാരും പെണ്ണായി മാറി. കാരണം മഹാദേവനും പാർവതി ദേവിയും ഒരു വരം കൊടുത്തതുകൊണ്ട് അങ്ങനെ പെണ്ണായി മാറിയപ്പോ ഇനിയിപ്പോ ഞാൻ ആരെ വിവാഹം കഴിക്കും? അപ്പോഴേ ശുഗ പറയും, നമ്മുടെ കൽക്കി വരുന്നുണ്ട്, നിന്നെ കാണാനായിട്ട് ആ കുതിര പുറത്തേറി അദ്ദേഹം വരുന്നുണ്ട്. അപ്പം പത്മാവതിക്ക് സംശയമായി, അയ്യോ ഇനി അദ്ദേഹവും എന്നെ കണ്ട് കഴിഞ്ഞ് അദ്ദേഹവും സ്ത്രീയായി മാറിയ ഞാൻ എങ്ങനെ അദ്ദേഹത്തെ വിവാഹം കഴിക്കും എന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു പത്മാവതിക്ക്. എന്നാൽ ഭഗവാൻ ഇങ്ങനെ കൽക്കി അവതാരം ഈ പത്മാവതിയെ
കാണുന്നു, ഒരു നദി തീരത്ത് വെച്ചാണ് കാണുന്നത്. അപ്പൊ പത്മാവതിയും കൂടെ ഈ എന്താ ജോലിക്കാരായിട്ട് വരുന്ന ഈ രാജാക്കന്മാരും അവരെല്ലാം സ്ത്രീകളായല്ലോ, അവരും എല്ലാരും കൂടെ ചേർന്നാണ് അവിടെ കാണുന്നത്. എന്നാൽ കൽക്കി മാത്രം പെണ്ണായി മാറുന്നില്ല. അപ്പൊ അത് പത്മാവതിയും ഈ എന്താണ് നമ്മുടെ കൽക്കിയും തമ്മിൽ കണ്ടുമുട്ടുന്നതും പിന്നീട് അവരെ വിവാഹം കഴിക്കുകയും ചെയ്യും. അപ്പോ ഈ മറ്റുള്ള രാജാക്കന്മാര് ഈ സ്ത്രീ ആയിട്ടുള്ളവരെല്ലാം ഈ കൽക്കിയുടെ അടുത്ത് അപേക്ഷിക്കും, ഞങ്ങളുടെ ഈ രൂപം കൂടെ മാറ്റി തരണം, ഞങ്ങൾക്ക് ഇങ്ങനെ സ്ത്രീ ആയിട്ട് നിൽക്കാൻ സാധിക്കില്ല. അപ്പോ പറയും, നിങ്ങള് രേവ എന്ന നദിയിൽ പോയി കുളിച്ചാൽ മതി, കുളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പുരുഷ രൂപം തിരിച്ചു കിട്ടും. അങ്ങനെ അവര് പോയി കുളിച്ച് ആ രൂപം തിരിച്ചു കിട്ടുന്നു. ഇതെല്ലാം കലി പുരാണത്തിലാണ് പറയുന്നത് ഈ കഥകളെല്ലാം. നമ്മുടെ ശ്രീമദ് ഭാഗവതത്തിൽ ഈ കാര്യങ്ങളൊന്നും പറയുന്നില്ല. അദ്ദേഹം എവിടെ ജനിച്ചു, അതിനുശേഷം ഇദ്ദേഹം ഈ കുതിരപ്പുറത്തേറി ഈ വാളേന്തി എല്ലാരെയും വധിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കലിപുരാണത്തിൽ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് കൽക്കി ജനിക്കുന്നതും പൂണൂല് ചടങ്ങുകളെ കുറിച്ചും അദ്ദേഹം ഗുരുകുലത്തിൽ പോയി പഠിക്കുന്നതിനെ കുറിച്ചും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. സിംഹല സ്ഥലത്ത് എങ്ങനെയാണ് നമ്മുടെ പത്മാവതി ജനിച്ചതും, ഇപ്പൊ പത്മാവതിയോട് ശുഗൻ വന്ന് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പൊ അതിലാണ് ഈ വിസ്തരണം ഉള്ളത്, ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നില്ല. അങ്ങനെ അവര് വിവാഹം കഴിക്കുന്നു. അപ്പൊ അത് നമ്മുടെ ഭഗവാൻ ഏത് കാര്യത്തിലും ഒരു ട്വിസ്റ്റ് കാണുമല്ലോ. ഇപ്പൊ രുക്മിണി ദേവിയെ വിവാഹം കഴിച്ചതും അപ്പോ അതുപോലെ ഇവിടെ പത്മാവതിയെ വിവാഹം കഴിക്കുന്നു. അവിടെ എല്ലാം ട്വിസ്റ്റാണ്. ഭഗവാന്റെ എല്ലാ കാര്യത്തിലും എന്തേലും ഒക്കെ ഒരു ചെറിയ, അങ്ങ് ഡയറക്റ്റ് കാണില്ല, ഒരു ചെറിയ ഒരു എന്താ നമുക്ക് കേൾക്കാൻ കൗതുകം തോന്നുന്ന എന്തേലും ഒക്കെ വിഷയം ഭഗവാന്റെ ലീലകളിൽ ഉണ്ടാകും. അതിനുശേഷം അദ്ദേഹം എല്ലാരെയും നശിപ്പിക്കാനായിട്ട് രാജാവ് ഇവിടെ ഉന്മൂലനം ചെയ്യാൻ മ്ലേച്ഛന്മാരെയും ബുദ്ധിസ്റ്റുകൾ എന്ന് പറയുമ്പോ ഇപ്പോഴത്തെ ബുദ്ധിസ്റ്റുകളെ പോലെ ആയിരിക്കില്ല, നല്ല ആൾക്കാർ കാണില്ല ആ സമയത്ത് എല്ലാരും വളരെ നീചമായ മനസ്ഥിതിയുള്ള ആൾക്കാരായിരിക്കും ആ ബുദ്ധിസ്റ്റ് ആയിട്ട് നിൽക്കുന്നവരും. അങ്ങനെ ആ ലക്ഷക്കണക്കിന് ബുദ്ധിസ്റ്റുകളെയും ലക്ഷക്കണക്കിന് മ്ലേച്ഛന്മാരെയും എല്ലാം അദ്ദേഹം വധിക്കുന്നു. പിന്നെ സ്ത്രീകൾ, ശൂദ്ര സ്ത്രീകൾ എല്ലാരും കൽക്കിയോട് യുദ്ധം ചെയ്യാൻ സ്ത്രീകൾ വരെ ഇറങ്ങും. ആ കൽക്കിയുടെ അവസാനത്തെ യുദ്ധത്തില് ആ സ്ത്രീകൾ ആയുധങ്ങളുമായിട്ട് ഇറങ്ങുമ്പോ ഈ ആയുധങ്ങൾ തന്നെ ഒരു രൂപമായിട്ട് വന്ന്, നിങ്ങൾ ആരടുത്താണ് യുദ്ധം ചെയ്യാൻ പോകുന്നത്, മര്യാദയ്ക്ക് ആ ഭഗവാൻ ആണ് വന്നിരിക്കുന്നത്, ആ കൽക്കിയുടെ അടുത്ത് പോയി ശരണം പ്രാപിക്കൂ എന്ന ആയുധങ്ങൾ തന്നെ ആ സ്ത്രീകൾക്ക് ഉപദേശിച്ചു കൊടുക്കുന്നു. അപ്പൊ ഇതെല്ലാം കലിപുരാണത്തിലാണ് പറയുന്നത്. എല്ലാ വഞ്ചക രാജാക്കന്മാരെയും വധിക്കപ്പെട്ടതിന് ശേഷം നഗരങ്ങളിലെയും പട്ടണങ്ങളിലെയും നിവാസികൾക്ക് ചന്ദനത്തിരിയുടെയും മറ്റ് അലങ്കാരങ്ങളുടെയും ഏറ്റവും പവിത്രമായ സുഗന്ധം വഹിക്കുന്ന കാറ്റ് അനുഭവപ്പെടും. അങ്ങനെ അവരുടെ മനസ്സ് അതീന്ദ്രിയമായി ശുദ്ധമാകും. അപ്പോൾ ഏറ്റവും വഞ്ചകരായിട്ടുള്ളവരെ എല്ലാരും വധിക്കും. എന്നാൽ അവിടെയും അപൂർവമായിട്ട് കുറെ ശുദ്ധ ഹൃദയമുള്ള ആൾക്കാരും കാണും. അപ്പം ഈ ആസുരിക സ്വഭാവമുള്ള എല്ലാരെയും വധിക്കും. അവരൊരിക്കലും മാറില്ല, അവരെ പറഞ്ഞാലും മനസ്സിലാക്കാൻ പറ്റാത്ത ആൾക്കാരാണ്. അപ്പൊ അവരെ എല്ലാം ഭഗവാൻ വധിക്കുകയാണ്. എന്നിട്ട് ശുദ്ധ ഹൃദയമുള്ള ആ രാജാക്കന്മാരെ ആയിട്ടുള്ള രണ്ടുപേരുണ്ട്, എന്താ മരു ദേവാപി. ഈ രണ്ടുപേരെ, ഇവര് ശ്രീരാമന്റെ ഡിസെൻഡന്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. ആ ശ്രീരാമൻ ചന്ദ്രന്റെ ആ ഒരു ഡൈനാസ്റ്റിയിൽ വരുന്ന ആണ് മരുവും ദേവാപി. ഇവര് രണ്ടുപേരെയും വർണ്ണാശ്രമധർമ്മം തിരിച്ച് പുനഃസ്ഥാപിക്കാനായിട്ട് ഏൽപ്പിക്കും. അപ്പോ എല്ലാ രാജാക്കന്മാരെയും കൊന്ന് നഗരത്തിലെല്ലാം ചന്ദനത്തിരിയുടെയും അലങ്കാരങ്ങളുടെയും പവിത്രമായ സുഗന്ധം വഹിക്കുന്ന കാറ്റ് അനുഭവപ്പെടും. കാരണം ഈ ആസുരിക സ്വഭാവികൾ എല്ലാരും നശിച്ചു, ഇനി ആരുമില്ല, ഇനി എല്ലാ ശുദ്ധ ഹൃദയത്തിലുള്ള ആൾക്കാർ മാത്രം. അപ്പൊ അങ്ങനെ ഉള്ള അവരുടെ മനസ്സിലെല്ലാം അതീന്ദ്രിയമായി ഭഗവാൻ ശുദ്ധീകരിക്കും. പരമപുരുഷനായ ഭഗവാൻ വാസുദേവൻ അവരുടെ ഹൃദയത്തിൽ നന്മയുടെ അതീന്ദ്രിയ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ശേഷിക്കുന്ന പൗരന്മാർ ഭൂമിയെ സമൃദ്ധമായി പുനർനിർമ്മിക്കും. അപ്പൊ ഭഗവാൻ തന്നെ ഇവരുടെ ഹൃദയത്തിൽ ആ അതീന്ദ്രിയ രൂപത്തിൽ നന്മ കൊടുക്കുകയാണ്.
ഭഗവാൻ തന്നെ ഇവരുടെ ഹൃദയത്തിൽ നന്മ കൊടുക്കുന്നു. അങ്ങനെ അവരെല്ലാരും സമൃദ്ധമായി പുനർനിർമ്മിക്കുകയാണ്. അപ്പൊ കൽക്കി അവിടെ നിർത്തി. കൽക്കിയുടെ കലിയുടെ ആ ഒരു പ്രഭാവം അവിടെ ഇല്ലാതായി. കാരണം കലി ഉണ്ട്, എല്ലാരെയും നശിപ്പിച്ചു. ഇനി ശുദ്ധ ഹൃദയമുള്ളവരാണ്. അവരുടെ ഉള്ളിൽ ഭഗവാൻ തന്നെ ഹൃദയത്തിൽ കയറി നന്മ കൊടുക്കുന്നു. അങ്ങനെ വർണ്ണാശ്രമധർമ്മം പുനഃസ്ഥാപിക്കാൻ പോവുകയാണ്. പരമാത്മാവ് കൽക്കിയായി ഭൂമിയിൽ അവതരിച്ചപ്പോൾ മതത്തിന്റെ പരിപാലകനായ സത്യയുഗം ആരംഭിക്കും. മനുഷ്യ സമൂഹം നന്മയുടെ രീതിയിൽ സന്തതികളെ ജനിപ്പിക്കും. അപ്പൊ ഇതിനുശേഷം കൽക്കി അവതാരം സത്യയുഗം ആരംഭിക്കുകയാണ്. അപ്പൊ കൽക്കി കഴിഞ്ഞു, എല്ലാരെയും നശിപ്പിച്ചു. ശുദ്ധഹൃദയമായിട്ടുള്ളവരെ, അതായത് മരുവിനെയും ദേവാഭിയെയും രാജാവായിട്ട് നിയമിക്കും. വർണ്ണാശ്രമധർമ്മം പുനഃസ്ഥാപിക്കും. ബാക്കിയുള്ളവരെല്ലാരും ശുദ്ധഹൃദയം, ആ നന്മ ഭഗവാൻ തന്നെ അവരുടെ ഉള്ളിൽ കൊടുക്കുന്നു. അങ്ങനെ മതം, സത്യയുഗത്തിലുള്ള 4 ധർമ്മങ്ങളും ഉള്ള ആ സത്യയുഗം വരികയാണ്. ഈ 4 ധർമ്മങ്ങളും ക്ഷയിച്ച യുഗമായ കൽക്കി മാറി സത്യയുഗം ആരംഭിക്കുന്നു. അങ്ങനെയുള്ള ആൾക്കാര് അവിടെ ജനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ വർണ്ണാശ്രമം എന്ന് പറയുമ്പോ ഇപ്പൊ ആരടുത്തെങ്കിലും വർണ്ണാശ്രമം എന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവത്ത പോലും ഇല്ല. ഇപ്പൊ ഉള്ള ആൾക്കാർക്ക് എന്താണ്, എനിക്ക് എവിടെ പണം കിട്ടും, ഈ കാര്യം ചെയ്താൽ എനിക്ക് എന്തിനത്തെ കുറിച്ച് മാത്രമേ അറിയൂ, അല്ലാതെ മനുഷ്യൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള അത് പറഞ്ഞാൽ പോലും മനസ്സിലാവാത്ത കാലഘട്ടത്തിലാണ് ഇപ്പോഴേ നമുക്കറിയാം. അപ്പൊ ആ സമയത്തുള്ള അവരുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഈ കലിപുരാണത്തില് വേറെ ഒരു നമ്മുടെ കൽക്കി വേറെ ഒരു രാജകുമാരിയെ കൂടെ വിവാഹം കഴിക്കും. അപ്പൊ ആ രാജകുമാരി എന്ന് പറയുന്നത് ഒരു രാജാവിന്റെ വേറൊരു രാജാവിന്റെ മകളാണ്. അത് ശശിധ്വജ എന്ന രാജാവിന്റെ മകളാണ്. അപ്പൊ ഈ ശശിധ്വജ രാജാവിന്റെ പൂർവ്വജന്മത്തെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ പൂർവ്വജന്മം എന്താന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയും, ഞാൻ നേരത്തെ കഴുകനായിരുന്നു. ഞാനും എന്റെ ഭാര്യയും 2 കഴുകന്മാരായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ കഴുകന്മാരെന്താണ് എപ്പോഴും എന്തേലും മാംസം ആരെങ്കിലും കഴിച്ചതിന്റെ ബാക്കി മാംസങ്ങൾ കഴിക്കാനായിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ ഈ 2 കഴുകന്മാരും, അതായത് ഈ രാജാവും രാജ്ഞിയും കഴുകൻ, 2 ആണും പെണ്ണുമായിട്ടുള്ള കഴുകന്മാര് ഇങ്ങനെ പറന്ന് ഇര തേടി ഈ ആഹാരം തേടി നടക്കുമ്പോ അവർ ദൂരെ നോക്കുമ്പോ വേറെ ഒരു കഴുകനെ കാണും. അപ്പൊ ഈ 2 കഴുകന്മാരെന്ന് പറഞ്ഞാൽ നമ്മൾ മനുഷ്യർ ഇപ്പോഴും എങ്ങനെയാണ് എല്ലാം കുറ്റങ്ങൾ, മറ്റുള്ളവരുടെ എന്ത് കുറ്റമാണുള്ളത് എന്ന് കണ്ടുപിടിക്കുന്നതാണ്. അപ്പൊ കഴുകൻ എപ്പോഴും ആരുടെയും മാംസം നോക്കി നടക്കുകയാണ്. അതേപോലാണ് ഇപ്പോഴുള്ള ആളുകളുടെ മനസ്ഥിതി തന്നെ കഴുകന്മാരെ പോലെയാണ്. അയാളുടെ കുറ്റം എന്താണ് എന്ന് നോക്കി കുറ്റം കേൾക്കാനും പരദൂഷണം കേൾക്കാനും മറ്റുള്ളവരുടെ ദൂഷണം കേൾക്കാനും ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് നമ്മളെ കാതുകൾക്ക്. അങ്ങനെയുള്ള ആൾക്കാരാണ് ഈ ഒരു മനസ്ഥിതി ഉള്ളവരാണ് ഈ കലിയുഗത്തിലുള്ളത്, ആ കഴുകന്റെ മനസ്ഥിതി ഉള്ളവർ. അങ്ങനെ ഈ 2 കഴുകന്മാര് നോക്കിയപ്പോ വേറൊരു കഴുകനെ കാണും. അപ്പൊ ആ കഴുകൻ എന്തേലും ആഹാരം അവിടെ ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ അവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞ് ചെല്ലും. പക്ഷെ ആ കഴുകൻ ഒരു വേടൻ ട്രെയിൻ ചെയ്യിച്ച കഴുകനാണ്. ആ വേടനാണെങ്കിൽ ആ കഴുകനെ ട്രെയിൻ ചെയ്ത് വേറെ കഴുകന്മാരെയൊക്കെ പിടിക്കാനായിട്ട് ട്രെയിൻ ചെയ്യിച്ചതാണ്. അപ്പോ ഈ 2 കഴുകന്മാര് ആ 3ാമത്തെ കഴുകന്റെ അടുത്ത് എത്തിയപ്പോഴേക്കും വേടൻ അവരെ പിടിച്ചു. അവരെ പിടിച്ചിട്ട് ഗണ്ഡകി നദിയുടെ അടുത്ത് ചെന്ന് അവിടുത്തെ ഒരു പാറക്കല്ലിൽ ഈ 2 കഴുകന്മാരെയും തലയെ പിടിച്ച് അടിച്ചു കൊല്ലുകയാണ് ചെയ്യുന്നത്. അതിന്റെ മാംസം കിട്ടാൻ വേണ്ടിയാണ് വേടൻ അങ്ങനെ ചെയ്തത്. പക്ഷേ ഈ ഗണ്ഡകി നദിയുടെ അടുത്തുള്ള ഈ പാറ എന്തായിരുന്നു? അത് സാലിഗ്രാം ശിലയായിരുന്നു. ആ സാലിഗ്രാം ശിലയിൽ തലയെ അടിച്ച് മരിച്ചത് കാരണം ഈ 2 കഴുകന്മാരും 4 കൈകളുള്ള നാരായണ രൂപത്തിൽ, ആ വാസുദേവന്റെ രൂപത്തിൽ, ഭഗവാന്റെ രൂപത്തിൽ വൈകുണ്ഠത്തിൽ പോയി. വൈകുണ്ഠത്തിലുള്ള എല്ലാവർക്കും 4 കൈകളുള്ള രൂപമാണല്ലേ. അങ്ങനെ ആ 4 കൈകളുള്ള രൂപത്തിൽ വൈകുണ്ഠത്തിൽ പോയി കുറെ നാള് അവിടെ താമസിച്ചതിന് ശേഷം പിന്നെ ബ്രഹ്മലോകത്ത് വന്നു. കുറെ നാള് ബ്രഹ്മലോകത്ത് നിന്നതിന് ശേഷം സ്വർഗ ലോകത്ത് പോയി, ദേവന്മാരുടെ സ്വർഗലോകം.
അവിടെ കുറെ നാൾ നിന്നതിന് ശേഷമാണ് ഇദ്ദേഹം വലിയൊരു രാജാവായി, ശശിധ്വജ എന്ന രാജാവായി വന്നത്. ഈ രാജാവായി ജനിച്ചപ്പോഴും അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളും ഓർമ്മയുണ്ടായിരുന്നു. അപ്പോ ആ ഭൂമിയിൽ രാജാവായി ജനിച്ചതിന് ശേഷം അപ്പോ അങ്ങനെ ആ രാജാവിന്റെ മകളെയാണ്, ആ മകളെയും കൽക്കിക്ക് വിവാഹം കഴിപ്പിച്ചു കൊടുക്കുന്ന കാര്യം പറയുന്നുണ്ട്. അപ്പോ ഈ രാജാവ് ഈ ഭൂമിയിൽ വന്നതിന് ശേഷം പിന്നെ ഭക്തിയുത സേവനം ചെയ്തു. അങ്ങനെ ഭക്തിയുത സേവനം ചെയ്തതിന് ശേഷമാണ് പിന്നെ ആധ്യാത്മിക ലോകത്ത് അദ്ദേഹത്തിന് പോകാൻ സാധിച്ചത്. പിന്നെ ഒരിക്കലും തിരിച്ചു വരില്ല. അപ്പൊ ഇവിടെ നമുക്ക് തോന്നുന്ന സംശയം, ഈ വൈകുണ്ഠത്തിൽ പോയാൽ അതൊരു ആധ്യാത്മിക ലോകമല്ലേ, അവിടെ പോയാൽ തിരിച്ചു വരില്ല എന്നല്ലേ പറഞ്ഞത്. പിന്നെ എന്തുകൊണ്ടാണ് ഈ രണ്ട് കഴുകന്മാർ അവിടെ പോയിട്ട് തിരിച്ചു വന്നത്, തിരിച്ചു ബ്രഹ്മലോകത്ത് വന്നത്? എന്തായിരിക്കും കാര്യം? ഇപ്പൊ നമ്മൾ പറയുന്നത് ആധ്യാത്മിക ലോകത്ത് പോയാൽ, ഇപ്പൊ ഭഗവാൻ പറഞ്ഞില്ലേ, നതദ്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവകഃ യത് ഗത്വാ ന നിവർത്തന്തേ തദ്ധാമം പരമം മമ. എന്റെ ധാമത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. പിന്നെ ഈ രണ്ട് കഴുകന്മാർ അവിടെ പോയിട്ട് വൈകുണ്ഠത്തിൽ വരെ എത്തി. എന്നിട്ട് പിന്നെ ബ്രഹ്മലോകം, പിന്നെ സ്വർഗലോകം, പിന്നെ ഭൂമി. എന്തുകൊണ്ടായിരിക്കാം? മാതാജി ആഗ്രഹങ്ങൾ ബാക്കി വെച്ചാണല്ലോ ഇത് പോയത്, അതുകൊണ്ടാണ്. ഓക്കെ, അതും ശരിയാണ്. വേറെ എന്തായിരിക്കാം? നമ്മൾ ഒരിക്കലും വരാത്ത രീതിയിൽ പോകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈശ്വരനാമം യഥാർത്ഥ ഭക്തി ഉണ്ടായി കാണില്ല. അത് കലിയുഗത്തില് ഹരേ കൃഷ്ണ, അതായത് നമ്മൾ ഭക്തിയുത സേവനം ചെയ്യണം. അപ്പൊ ഭക്തിയുത സേവനം ചെയ്യാതെ പോയാൽ നമുക്ക് ആ ഒരു മനസ്ഥിതിയോടുകൂടിയല്ല ചെല്ലുന്നത്. അതാണ് ഹരേ കൃഷ്ണ. അപ്പോ ഈ പറഞ്ഞ കഴുകന്മാരെന്ന് പറഞ്ഞാൽ ആ ഭക്തി ചെയ്യാൻ ആ ശാലിഗ്രാമിന്റെ ശക്തി കൊണ്ടാണ് അവരവിടെ എത്തിപ്പെട്ടത്. അപ്പോ ആ ശാലഗ്രാമിന് അത്രയും ശക്തിയാണ്. വെറും കഴുകനായിട്ടുള്ള, അത് ഈ രാജാവ് പറയുന്നുണ്ട്, വെറും കഴുകനായിട്ടുള്ള എനിക്ക് ഇവിടം വരെ ഒരു രാജാവായിട്ട് തന്നെ ഇപ്പൊ ഇവിടെ എത്താൻ സാധിച്ചത് ആ ശാലഗ്രാമിന്റെ അനുഗ്രഹം കൊണ്ടാണ്. ആ ശാലഗ്രാമിൽ തന്നെ ഞങ്ങൾ മരിക്കാൻ ഇടപെട്ടത് കൊണ്ടാണ് ഈ ഒരു രീതിയിൽ രാജാവായി വന്നത്. അപ്പൊ ഭൂമിയിൽ ഭക്തിയുത സേവനം ചെയ്യാൻ ഭൂമിയിൽ വന്ന് നമ്മൾ ചെയ്യുമ്പോ അത് കംപ്ലീറ്റ് ചെയ്താൽ മാത്രം നമ്മൾ ആധ്യാത്മിക ലോകത്ത് പോകും. അവിടെ പിന്നെ നമ്മൾ തിരിച്ചു വരില്ല. അപ്പൊ അത്രയും പ്യൂരിഫൈ ആയിരിക്കണം. ഒരു കണിക പോലും നമ്മളുടെ ഉള്ളില് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊന്നും കാണില്ല. അപ്പൊ പ്യുവറായിട്ട് അശുദ്ധ ഭക്തിയിലെത്തി, ശുദ്ധ ഭക്തിയിലെത്തി കഴിഞ്ഞാലേ നമ്മൾ ആ ആധ്യാത്മിക ലോകത്ത് പോയാൽ പിന്നെ തിരിച്ചു വരാതെ ഇരിക്കും. അപ്പോ ഈ കുറ്റം നമ്മളെ ഇപ്പൊ ഈ ഒരു കഥ പറഞ്ഞു തരുന്നത്, ഇത്രയും കലിയുഗത്തില് ഇത്രയും കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്ന ആൾക്കാരാണെങ്കിൽ പോലും, അതായത് ആ ഒരു കഴുകന്മാർക്ക് പോലും ശാലഗ്രാമിൽ ഉള്ള ആ ഒരു സ്പർശനം കൊണ്ട് തന്നെ അവർക്ക് അങ്ങ് വൈകുണ്ഠത്തിൽ പോകാൻ സാധിച്ചു. അപ്പൊ ഇത്രയും കുറ്റം കണ്ടുപിടിക്കുന്ന പോലെ ഉള്ള ആൾക്കാര്, അപ്പൊ നമ്മളെ പോലുള്ളവർക്കും ഭഗവാനുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റിയാൽ, ഭഗവാന്റെ ഭക്തന്മാരുമായിട്ടുള്ള സഹവാസം കൊണ്ടും ഭക്തിയുത സേവനം ചെയ്യുന്നത് കൊണ്ടും തീർച്ചയായിട്ടും നമുക്ക് കലിയുടെ ഈ പ്രഭാവത്തെ നമ്മളെ ബാധിക്കാതെ നമുക്ക് ഭഗവാന്റെ ശരണം പ്രാപിക്കാൻ സാധിക്കും. നമുക്ക് ആ ഭഗവാനിൽ എത്തിച്ചേരാൻ, ഭഗവത് ധാമത്തിൽ വരെ എത്തിച്ചേരാനായിട്ട് സാധിക്കും. അപ്പൊ കലിയുഗമായതുകൊണ്ട് ഇത് നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മളെല്ലാരും ഇപ്പൊ ആലോചിച്ച് നോക്കുക, നമുക്ക് അത്രയും പുണ്യം ചെയ്തത് കൊണ്ടാണ് നമ്മൾ ആ കറക്റ്റ് പാത്തിൽ വന്നത്. ഇല്ലെങ്കിൽ നമ്മളും മറ്റുള്ളവരെ പോലെ ഇതൊക്കെ സത്യമാണോ മിഥ്യയാണോ ഒന്നറിയാതെ ഭ്രാന്തമായിട്ട് ഈ ലോകത്തിൽ ഓരോ കാര്യത്തിന് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. സന്തോഷം കണ്ടെത്താനുള്ള തത്രപ്പാടിലാണ്. സന്തോഷം കണ്ടെത്താൻ കുറെ പേര് പല സ്ഥലങ്ങളിൽ ടൂറ് പോകും, ബീച്ചിൽ പോകും, ഷോപ്പിങ്ങിന് പോകും, സിനിമ കാണും. പക്ഷെ അവർ മനസ്സിലാക്കുന്നില്ല ഈ കിട്ടുന്ന സന്തോഷമൊക്കെ വളരെ ക്ഷണികമാണ്. ആ സമയത്ത് കിട്ടും, അത് കഴിഞ്ഞ് വീണ്ടും ദുഃഖം വന്നുകൊണ്ടേയിരിക്കും. എന്നാൽ ശാശ്വതമായ ആ ഒരു സന്തോഷത്തിൽ എത്തണമെങ്കിൽ തീർച്ചയായിട്ടും ഭക്തിയുത സേവനം ചെയ്യാതെ നമുക്ക് അത് കിട്ടുകയില്ല. കലിയുഗമാണെങ്കിലും അതിന്റെ ആ ഉഗ്രമായിട്ടുള്ള ആ കലിയുഗത്തിന്റെ പ്രഭാവത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും ഭക്തിയുത സേവനത്തിലൂടെ നമുക്ക് ഭഗവാന്റെ അടുത്ത് എത്താൻ സാധിക്കും.
ഈ ഒരു അവതാരത്തെ എങ്ങനെ തിരിച്ചറിയാം? അപ്പൊ ഇത് ഇനി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇവിടെ പറയുന്നത്. നമുക്ക് എങ്ങനെ അറിയാം ആരാണ് അവതാരം? കലിയാണോ? ഇപ്പം വന്നത് കൽക്കി അവതാരം വന്നിട്ടുണ്ടോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം? അപ്പൊ ശ്രീ ചൈതന്യ മഹാപ്രഭു ഇതിന് ചൈതന്യ ചരിതാമൃതത്തില് മധ്യലീലയില് പറയുന്നുണ്ട്. മറ്റ് യുഗങ്ങളിൽ ഒരു അവതാരം എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? ശാസ്ത്രത്തിന്റെ നിർദ്ദേശങ്ങൾക്കനുസൃതമായി സ്വീകരിക്കപ്പെടുന്നത് പോലെ ഈ യുഗത്തിലും ദൈവത്തിന്റെ ഒരു അവതാരത്തെ ആ രീതിയിൽ സ്വീകരിക്കണം. ഇപ്പൊ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, ഞാൻ കൽക്കിയാണ്, ആ കൽക്കി അവതാരം 10 വർഷം കഴിയുമ്പോൾ കൽക്കി അവതരിക്കാൻ പോവുകയാണ്, അല്ലെ 100 വർഷം കഴിഞ്ഞാൽ കൽക്കി വരുന്നു എന്നൊക്കെ പറയും. അപ്പോ നമ്മൾ ആരെയാണ്, അത് സത്യമാണോ തെറ്റാണോ എന്ന് എങ്ങനെ മനസ്സിലാവും? ശാസ്ത്രം നോക്കണം. ശാസ്ത്രത്തിന്റെ നിർദ്ദേശം അനുസരിച്ച് നമ്മൾ സ്വീകരിക്കണം. ശാസ്ത്രം പറയുന്നത് എപ്പോഴാണ്? 4,27,000 വർഷം ഉണ്ട് ഇനിയും കൽക്കി അവതരിക്കാൻ. അപ്പൊ അതിന്റെ അവസാന ഘട്ടത്തിലെത്തുമ്പോഴേ കൽക്കി വരുന്നുള്ളൂ. ഈ കലിയുഗത്തിന്റെ അവസാനം വരുന്നോളെ കൽക്കി വരുന്നുള്ളൂ. അപ്പൊ ശാസ്ത്രത്തിന്റെ നിർദ്ദേശം അനുസരിച്ച് വേണം നമ്മൾ ഒരു അവതാരത്തെ സ്വീകരിക്കേണ്ടത്. ദൈവത്തിന്റെ ഒരു യഥാർത്ഥ അവതാരം ഒരിക്കലും ഞാൻ ദൈവമാണ് എന്നോ ഞാൻ ദൈവത്തിന്റെ അവതാരമാണ് എന്നോ പറയുകയില്ല. കണ്ടോ, ഒരു അവതാരവും വന്നിട്ട് ഞാനാണ് അവതാരം, ഞാൻ വിഷ്ണുവിന്റെ അവതാരമാണെന്ന് ഒരു അവതാരവും പറയില്ല. അപ്പൊ ആരെങ്കിലും വന്ന് ഞാനാണ് ദൈവം, ഞാൻ അവതാരം എന്ന് പറഞ്ഞ് തന്നെ നമുക്ക് മനസ്സിലാക്കാം അത് കള്ള സന്യാസിമാര് കള്ളത്തരമാണെന്ന്. മഹാനായ വ്യാസദേവൻ എല്ലാം അറിഞ്ഞുകൊണ്ട് അവതാരങ്ങളുടെ സവിശേഷതകൾ ശാസ്ത്രങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭഗവാന് ഭൗതിക ശരീരമില്ല, എന്നിട്ടും മനുഷ്യരുടെ ഇടയിൽ അവൻ തന്റെ അതീന്ദ്രിയ ശരീരത്തിൽ അവതാരമായി അവതരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു അവതാരം ആരാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അവന്റെ അസാമാന്യമായ വൈദഗ്ധ്യവും മൂർത്തിഭാവവുമുള്ള ജീവജാലങ്ങൾക്ക് അസാധാരണമായ പ്രവർത്തനങ്ങളും കൊണ്ട് മാത്രമേ പരമപുരുഷന്റെ അവതാരത്തെ ഭാഗികമായും മനസ്സിലാക്കാൻ കഴിയൂ. ഭാഗികമായിട്ടെങ്കിലും. ഇപ്പൊ ഭഗവാൻ കൃഷ്ണൻ അവതരിച്ചപ്പോൾ തന്നെ വളരെ കുറച്ചു പേർക്കേ അറിയുകയുള്ളായിരുന്നു അത് ഭഗവാനാണെന്ന്. ഇപ്പൊ ദുര്യോധനന്റെ അടുത്തും മറ്റ് ദുര്യോധനന്റെ സഹോദരന്മാരുടെ അടുത്തൊക്കെ ചോദിച്ചാൽ അവർക്കറിയോ? ബാക്കി എത്രയോ പേർക്ക് ചോദിച്ചാൽ അതെന്തോ ഒരു ശക്തിയുള്ള കുറെ അഷ്ടസിദ്ധികളുള്ള ഭയങ്കര ട്രിക്കി ആയിട്ടുള്ള ഒരു രാജാവാണ് കൃഷ്ണൻ എന്നേ അറിയത്തുള്ളൂ. പരമദിവ്യോത്തമ പുരുഷനാന്ന് വളരെ വിരളമായിട്ടുള്ളവർക്കേ അറിയൂ. ഭീഷ്മദേവൻ അറിയാം, വ്യാസദേവൻ അറിയാം, പാണ്ഡവർക്കറിയാം, കുന്തിദേവി, ദ്രൗപദി, അങ്ങനെ വളരെ കുറച്ചു പേർക്കേ അത് അറിയത്തേ ഉള്ളൂ. അപ്പൊ ഭഗവാന്റെ ശരീരം ഭൗതികമല്ല, കണ്ടാ സാധാ മനുഷ്യനെ പോലെ നമ്മളുടെ ഇടയിൽ വന്നതാണെന്ന് തോന്നും. മനുഷ്യരുടെ ഇടയിൽ അതീന്ദ്രിയ ശരീരത്തിൽ അവതാരമായി വരുന്നു. അപ്പോ അത് ആരാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. നമ്മളെ പോലെ ഒരു സാധാ മനുഷ്യനായിട്ടായിരിക്കും തോന്നുക. പക്ഷേ എങ്ങനെ മനസ്സിലാക്കാം? ഒന്ന് ശാസ്ത്രം വെച്ച് മനസ്സിലാക്കാം. ഇനി നമുക്കിടയിൽ വന്നാൽ തന്നെ അസാമാന്യമായ വൈദഗ്ധ്യവും മൂർത്തിഭാവമുള്ള ജീവജാലങ്ങൾക്ക് അസാധ്യമായ പ്രവർത്തനങ്ങൾ, ഇപ്പം സാധാ മനുഷ്യർക്ക് ചെയ്യാൻ പറ്റാത്ത അസാധ്യമായ അസാധാരണമായ പ്രവർത്തനങ്ങൾ കൊണ്ട് നമുക്ക് ഭാവികമായിട്ട് മനസ്സിലാക്കാം. ഇപ്പൊ ഒരാൾ വന്ന് ഞാൻ ദൈവമാണെന്ന് പറഞ്ഞാൽ ആ ഗോവർദ്ധന മല ഒന്ന് പൊക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാലോ, അല്ലെങ്കിൽ തന്റെ ആ വിശ്വരൂപം കാണിക്കാൻ പ്രദർശിപ്പിക്കാൻ പറ്റുമോ? അപ്പൊ ഈ വിശ്വരൂപം കാണിക്കുന്നതും ഗോവർദ്ധന പർവ്വതത്തെ ഉയർത്തുന്നു, മറ്റ് അസുരന്മാരെ വധിക്കുന്നു, ഇതെല്ലാം ചെയ്യുന്നത് അസാധാരണമായിട്ടുള്ള, സാധാരണ മനുഷ്യർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പൊ ആ പ്രവർത്തനങ്ങൾ കൊണ്ട് നമുക്ക് ഭാഗികമായിട്ടെങ്കിലും മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ളതല്ല. എങ്ങനെ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കൂ? ഭക്ത്യാമാം അഭിജാനാതി, ഭക്തി കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാനിൽ എത്തിച്ചേരാനും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കൂ. അപ്പൊ സാധാരണ കണ്ണുകൾ കൊണ്ട് നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയില്ല. ശാസ്ത്ര ചക്ഷുഷ്, നമ്മളുടെ ഈ ചർമ്മത്തിന്റെ ചക്ഷുഷല്ല, ഈ ചർമ്മത്തിലുള്ള കണ്ണുകൊണ്ട് നോക്കിയാൽ കാണില്ല. ശാസ്ത്രത്തിൽ നിന്ന് മനസ്സിലാക്കിയത് വെച്ച് ഭഗവാനിലുള്ള ഭക്തി കൊണ്ടും മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കൂ. അപ്പൊ അവതാരം ഏതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഇതാണ് ദശാവതാരത്തിലെ അവസാന 10ാമത്തെ സ്തോത്രം. ജയദേവ ഗോസ്വാമികൾ
തന്ന ആ 10 അവതാരങ്ങളിലെ അവസാനത്തെ സ്തോത്രം. മ്ലേച്ഛ നിവാഹ നിദാനേ കലയാസി കരവലം ധൂമകേതും ഇവ കിമപി കരാലം കേശവദ്രീഥാ കൽക്കി ശരീരാ ജയ ജഗദീശ ഹരേ ജയ ജഗദീശ ഹരേ ജയ ജഗദീശ ഹരേ. ഹേ കേശവ, പ്രപഞ്ചനാഥ, കൽക്കിയുടെ രൂപം ധരിച്ച ഭഗവാൻ ഹരി, നിങ്ങൾക്ക് എല്ലാ മഹത്വങ്ങളും. അങ്ങ് ഒരു ധൂമകേതു പോലെ പ്രത്യക്ഷപ്പെടുകയും കലിയുഗത്തിന്റെ അവസാനത്തിൽ ദുഷ്ടരായ മനുഷ്യരുടെ ഉന്മൂലനം കൊണ്ടുവരാൻ ഭയങ്കരമായ ഒരു വാൾ വഹിക്കുകയും ചെയ്യുന്നു. അപ്പോ ഈ വാളേന്തി ദേവദത്തന്റെ പുറത്തിരുന്ന് ഈ കലിയുഗത്തിലെ ദുഷ്ടരായിട്ടുള്ള എല്ലാ മനുഷ്യരെയും ഉന്മൂലനം ചെയ്യാനായിട്ട് കേശവൻ, ഹേ കേശവ, പ്രപഞ്ചനാഥ, കൽക്കിയുടെ രൂപം ധരിച്ച് ഭഗവാൻ അവതരിക്കുന്നു. ആ ഭഗവാന് എല്ലാ മഹത്വങ്ങളും. കൽക്കി ഹരേ കൃഷ്ണ, കൽക്കി അവതാരം കി ജയ്. ഹരേ കൃഷ്ണ. ഇതാണ് നമ്മുടെ കൽക്കി അവതാരം. ഇപ്പൊ ദശാവതാരത്തിലെ അവസാനത്തെ അവതാരവും കഴിഞ്ഞു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ, രാമ രാമ ഹരേ ഹരേ.